சமைக்கிறான் பயங்கரமா ருசிக்கிறான் இன்னைக்கு ஒரு புட்டி എല്ലാരും വാങ്ങ കൂട്ടുകാരെ നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ചത്തൂരി ലെവിയാത്തൻ ചുട്ടതാണ് നമ്മുടെ ഇന്നത്തെ വിഭവം. നമുക്കിത് ആദ്യം നന്നായി കഴുകിയെടുക്കാം. നമുക്ക് തീ കത്തിച്ച് കനലാക്കാം. അയൺ മാൻ തീ പിടിപ്പിക്ക്. തീ കത്തുന്നില്ല എന്ന് പറഞ്ഞ് ഫ്ലാഷ് വൈബ്രേനിയം എടുത്ത് തീയിലിട്ടു ഗൈസ്. പിന്നെ ഞങ്ങൾക്ക് എന്താ നടന്നെന്ന് മനസ്സിലായില്ല. പണിപാളി ഗൈസ്. ഫിറോസിക്ക, നിങ്ങളെയൊക്കെ സമ്മതിക്കണം, നിങ്ങളൊക്കെയാണ് റിയൽ ഹീറോസ്.